ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ചുമ്മാ ഈവനിങ്ങിന് ഈ ഗാർഡനൊക്കെ നോക്കാനും ഇവിടെയൊക്കെ ചുമ്മാ ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ എൻ്റെ സിറ്റ് ഔട്ടിലൊരു സംഭവം കണ്ടു. പക്ഷേ അത് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. അത് കണ്ടപ്പോൾ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആയി. കാരണം ആദ്യമായിട്ടാണ് എൻ്റെ വീട്ടിൽ ഇങ്ങനൊരു സാധനം വരുന്നത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാൻ എന്താണ്, മിക്കവർക്കും അത് അറിയായിരിക്കും. കാരണം അവരവരുടെ വീട്ടിലൊക്കെ ഉണ്ടായതും അങ്ങനെയൊക്കെ എന്തെങ്കിലും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അത് കണ്ടോ ഗൈസ്, ആ ഫാനിൻ്റെ കപ്പിൻ്റെ മേലെ ആ സാധനം എന്താണെന്ന് മനസ്സിലായോ? ഞാൻ കുറച്ചും കൂടി അടുത്ത് കാണിച്ചു തരാം. കണ്ടാ, ഒരു കിളിക്കൂടാണ് ഗൈസ്, ഒരു കിളിക്കൂട്. കണ്ടാ, ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആയി ഗൈസ് ആദ്യം കണ്ടപ്പോൾ. എൻ്റെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഗൈസ് ഒരു കിളിക്കൂട്. ഇപ്പോൾ ഒരു അമ്മക്കിളി വന്നിരിക്കുന്നത്. നേരത്തെ നോക്കിയപ്പോൾ കൂട് മാത്രമേ കണ്ടുള്ളൂ. ഇപ്പോഴാണ് അമ്മക്കിളി മെല്ലെ വന്നവിടെ ഇരിക്കുന്നത്. കണ്ടോ, ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അറിയത്തില്ല മുട്ടയിട്ടിരിക്കുകയാണോ അതോ വെറുതെ ഇരിക്കുകയാണോ ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ വൈകുന്നേരം ചുമ്മാ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി പുറത്ത് വന്നപ്പോൾ കണ്ടൊരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഇനി കുഞ്ഞുങ്ങളുണ്ടാവുമോ, കിളി മുട്ട വിരിഞ്ഞിട്ട് കിളി ഉണ്ടാവുമോ എല്ലാം ചെയ്താൽ ഞാൻ നിങ്ങളെ ഉറപ്പായിട്ടും അറിയിക്കുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ കാണിച്ചു തരാം. ബൈ.